ഹലോ ചിക്കോസ്. അപ്പം ഞങ്ങൾക്ക് എൻ്റെ കോളേജ് കാണിച്ചു. കോളേജ് മീൻസ് അത്ര വലുതായിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ ഭാഗങ്ങൾ. ഇതാണ് വരാന്ത. പിന്നെ വരാന്തയിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഇതൊക്കെ. കുറേ ഇങ്ങനെ ഇലകളും മരങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ സെക്കൻഡ് ഫ്ലോർ നോക്കുമ്പോൾ ഈ ഒരു അടിപൊളി വ്യൂ ആണ്. ഇത് നല്ല രസമാട്ടോ കാണാൻ. ആ ഒരു വയലും പിന്നെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇത് മാത്രമാണ് ഒരു പ്രത്യേകത കാരണം. പിന്നെ ഇതാണ് ഞങ്ങളെ കോളേജിലേക്ക് കയറാനുള്ള വഴി. ഒരു കുന്നിൻ്റെ മേലെയാണ് കോളേജ്. അപ്പോൾ അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ.